പെട്രോൾ ഡീസൽ പാചകവാതക വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പറവൂർ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പെട്രോൾ ഡീസൽ പാചകവാതക വിലവർദ്ധനവിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പറവൂർ ബിഎസ്എൻഎൽ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വി നിധിൻ ഉദ്ഘാടനം ചെയ്തു. നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ ലോകത്തെ ഒരു ഗവൺമെന്റും ആ രാജ്യത്തെ ജനങ്ങളോട് ചെയ്യാത്ത വലിയ ഹീനമായ ചൂഷണമാണ് മോഡി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ജനങ്ങളോട് ഈ രാജ്യത്തെ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി കോവിഡ് മഹാമാരിയെ തുടർന്ന് പ്രതിസന്ധിയിലായിട്ടുള്ള ജനവിഭാഗത്തെ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുന്നതിന് പകരം ഈ മഹാമാരിക്കാലത്തും പ്രതിസന്ധി നേരിടുന്ന ജനങ്ങളെ കൂടുതൽ എങ്ങനെ കൊള്ളയടിക്കാൻ സാധിക്കുമെന്നുള്ള അത്ഭുതകരമായ പ്രവർത്തികളാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് നാൾ മുമ്പാണ് പാചകവാതക സിലിണ്ടറിന് 25 രൂപ 50 പൈസ ഈ സമയത്ത് കൂട്ടുന്നത്. പെട്രോളും ഡീസലും അനുദിനം 4-5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ബുദ്ധിപൂർവ്വം കൂട്ടാതെ വെച്ചിരുന്ന പെട്രോൾ ഡീസലിൻ്റെ വിലവർദ്ധനവ് പ്രതിദിനം 2-3 രൂപ വീതം കൂട്ടി ഇപ്പോൾ എല്ലാവരും പറയുന്ന ഭാഷയിൽ പെട്രോൾ വിലയും ഡീസൽ വിലയും സെഞ്ചുറി അടിച്ചു നിൽക്കുകയാണ്. ഒന്നാം കോവിഡ് തരംഗത്തിൽ മാത്രം 2.5 ലക്ഷം കോടി രൂപയാണ് നികുതിയിലൂടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി വർധനവിലൂടെ NDA സർക്കാർ സമാഹരിച്ച് 2.5 ലക്ഷം കോടി രൂപ. രണ്ടാം കോവിഡ് തരംഗം വരെ ഈ വരെ സമയമെടുത്തു കഴിഞ്ഞാൽ 5 ലക്ഷം കോടിയോളം രൂപയാണ് പാചകവാതകത്തിലും പെട്രോളിലും ഡീസലിലും മാത്രമായി നികുതി കൂട്ടി ഈ മോഡി സർക്കാർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. സജീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എസ് സന്ദീപ്, അജയ് ബാബു, അഖിൽ ബാവച്ചൻ എന്നിവർ സംസാരിച്ചു. തികച്ചും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.